place. നമ്മളൊരു പുതിയ ട്രിപ്പാണിത്. അപ്പോൾ ഈ ട്രിപ്പിൽ നമ്മളൊരു ഹോം സ്റ്റേ ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കാലിക്കറ്റിൽ തന്നെ ഉള്ള ഒരു ഹോം സ്റ്റേ ആണ്. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ റിവർ സൈഡാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഇത് അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള റൂംസാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാൻ ആരും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ഒരു ടീം വരികയാണെങ്കിൽ നമ്മുടെ ടീമിന് മാത്രമായിരിക്കും ഈ ഒരു പ്രോപ്പർട്ടി. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടും അടിപൊളിയായി നിന്നിട്ട് ഒരു ദിവസം മൊത്തം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന എല്ലാ പരിപാടികളും ഇവിടെ ഉണ്ട്. പിന്നെ കൂടുതൽ നമുക്ക് അവിടെ പോയിട്ട് കയാക്കിങ് ചെയ്യാൻ പറ്റും, പിന്നെ ബോട്ടിങ് ചെയ്യാം, ഫിഷിങ് ചെയ്യാം, കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം വീഡിയോയിൽ ആഡ് ചെയ്യുന്നതാണ്. ഓക്കെ, ഇപ്പോൾ ഞാൻ റൂം ഒന്ന് കാണിച്ചു തരാം. സോ ഇങ്ങനെയാണ് നമ്മുടെ റൂം വരുന്നത്. ഇവിടെ നിന്ന് നമുക്ക് കറക്റ്റ് വ്യൂ ആണ് ആ റൂമിലേക്ക്. കൂടുതലുണ്ട് അഫോർഡബിൾ പ്രൈസ് ആട്ടോ, കൂടുതൽ പ്രൈസ് ഒന്നുമില്ല. ബാത്റൂം എല്ലാം നല്ല ക്ലീനാണ്. സോ നമുക്കിത് നല്ല അഫോർഡബിൾ പ്രൈസ് തന്നെയാണ്. സോ ഇവിടെ തന്നെ നമുക്ക് മോർണിംഗ് വ്യൂ ഒക്കെ അടിപൊളിയായി കാണുന്നതാണ് ഇവിടുന്ന്. സോ അവിടെ ഇറങ്ങി വരുമ്പോൾ തന്നെ ഒരു നല്ലൊരു തണുത്ത കാറ്റാണ് നമുക്ക് കിട്ടുന്നത്. അതാണ് കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടിൻ്റെ ഓണർ. അതെന്നാണ്. ഇനിയും കുറച്ചും കൂടെ ഡെവലപ്പ് ചെയ്യാനെന്നാണ് പുള്ളി പറഞ്ഞത്. ഇനിയും കൂടെ കുറച്ചും കൂടെ കോട്ടേജും കാര്യങ്ങളൊക്കെ ഈ സൈഡിൽ വരും. ഏകദേശം 1.5 ഏക്കറോളം ഇവിടെ പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ ഇത് ഡെവലപ്പിംഗ് പ്രോപ്പർട്ടിയാണ്, ആർക്കും അധികമായിട്ട് അറിയില്ല. അപ്പോൾ നിങ്ങൾ വന്നാലാണ് ഇതിൻ്റെ ഒരു ഫുൾ എന്താ പറയുക എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഓക്കെ, ഇതെന്താ ഇത് മറ്റേ ബോട്ട്. മറ്റേ ആ ചെറുത് ാണ് ശരിക്കും പറയാനുള്ളത്. കഥ വീഴുന്നു. ഫോൺ എങ്ങനെയെങ്കിലും വീണ അടുത്ത ഫോൺ മേടിക്കാന്നുള്ള പരിപാടിയിൽ തീരെ നീങ്ങാണ്ട് 1 മണിക്കൂറോട്ട് നിന്ന്. പക്ഷെ പോകുമ്പോൾ നമ്മള് സ്പീഡ് പോകണം. നമ്മള് സ്ഥലത്താണ് തൊഴഞ്ഞോണ്ടിരിക്കണ്ടേ. അപ്പൊ നാളെ ഞാന് കയാക്കിങ് ചെയ്യും.
കോഫി ഇല്ല, ടീ ആണ്. ഞാൻ ടീ വേണമെന്ന് പറഞ്ഞു. ടീ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് സർപ്രൈസ് ആണ്. എല്ലാം ഇഞ്ഞൊന്നും ചെയ്യണ്ട, ഇനി സാധനം തൊഴ.